Pioneer Private SX650V എന്നുള്ള 4-way സ്പീക്കർ സിസ്റ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് 2018 വെള്ളപ്പൊക്കത്തിൽ കംപ്ലീറ്റ് മുങ്ങിയിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വുഡ് മൊത്തം നശിച്ചു പോയി. അതായത് ശരിക്കും പറഞ്ഞാൽ ആ വെള്ളത്തിൽ എത്ര ദിവസം വെള്ളം നിന്നിരുന്നോ അത്രയും ദിവസം ഇത് മുങ്ങിക്കിടക്കാണ്ടായതെന്നാണ് ഞാൻ കേട്ട അറിവ്. ഒരു ക്വാളിറ്റി കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ ഡ്രൈവേഴ്സിൽ ഈ 1, 2, 3 ഡാമേജ് ആവാതെ കിട്ടി, ഒരെണ്ണം ഡാമേജ് ആയിപ്പോയി, പൂർണ്ണമായിട്ടും നശിച്ചു. അതല്ലാതെ ബാക്കി എല്ലാം സേഫായിട്ട് കിട്ടി. ക്രോസ് ഓവർ എല്ലാം അതിൻ്റെ ഒറിജിനൽ തന്നെ സേഫായിട്ട് കിട്ടി. ബോക്സ് അതേ ഡയമെൻഷനിൽ സെയിം കോപ്പി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ബോക്സ് റീസ്റ്റോർ ചെയ്തെടുത്തു. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചതിൽ നമുക്ക് ഒന്നിന് ഈ സിൽവർ റിങ്, നിങ്ങളിപ്പോൾ ഈ ഒറിജിനലിൽ കാണുന്ന പോലത്തെ ഈ സിൽവർ റിങ് ഈ ഒന്നിനുണ്ടായിരുന്നു, ഒന്നിനില്ലായിരുന്നു. മാച്ച് ചെയ്തെടുക്കാനുള്ള വേറെ ഓപ്ഷൻ കിട്ടിയില്ല. അതേപോലെ തന്നെ ഈ ട്വീറ്ററിനും ഒന്നിനുണ്ടായിരുന്നു, ഒന്നിനില്ലായിരുന്നു. ഇനി റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ വല്ലതും ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ചെയ്തിട്ട് ഇടണം. അപ്പോൾ അതിലേക്ക് നമ്മൾ എക്സ്ട്രാ ഒരു സബ് ഓഫർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 10 ഇഞ്ച് സബ്, ഇതും 10 ഇഞ്ചാണ്. 10 ഇഞ്ച് സബ് ഓഫർ കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരു പാർട്ടീഷൻ നിലയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ബോക്സ് റീസ്റ്റോർ ചെയ്തെടുത്തുള്ളത്. കുറച്ച് ഒന്ന് ബേസ് ലെവലിന് ഒരു അപ്ഗ്രേഡ് എന്ന നിലക്കാണ് ഈ സബ്ബിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സൂപ്പർ ക്വാളിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 1 ഇയറോളം ഇത് ഈ സ്പീക്കേഴ്സും മറ്റും എൻ്റെ അടുത്ത് കിടന്നു. ഏറ്റവും ആദ്യം തന്ന ഓർഡറുകളിൽ ഒന്നാണ് ഇപ്പോൾ ഈ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 10 ഇഞ്ച് പൈനിയർ പ്രൈവറ്റിൻ്റെ ഈ കോൺ ഒന്നും ആവാഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പൈനിയർ എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റി ഊഫറാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് നല്ല എന്താ പറയുക വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഊഫർ എന്നുള്ളത് ഗ്യാരണ്ടി. കാരണം ഒരു കുഴപ്പമോ പെർഫോമൻസിനില്ല. മിഡ് റേഞ്ച് ഈ സാധനത്തിന് കുറച്ച് പരിക്കുണ്ടായിരുന്നു, അത് നമ്മൾ പോക്കിയെടുത്തതാണ്. അതുപോലെ തന്നെ ഈ ട്യൂട്ടറിൻ്റെ ചില ഭാഗത്ത് വല്ലാതെ ഈ ചെളി ഉണ്ടല്ലോ, ആ വെള്ളപ്പൊക്കത്തിൽ വരുന്ന ചെളി, ഇതിനകത്ത് ഈ വിടവൽ ഈ ക്യാപ്പിൽ കംപ്ലീറ്റ് സ്ഥലത്തും അവിടെ ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ക്ലിയർ ചെയ്യുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇതേപോലെ തന്നെ മാറ്റിൻ്റെ സൈഡിലും മറ്റേ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ റീസ്റ്റോറേഷൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ അലിൻസ് ഓഡിയോസ് എന്നുള്ളത് നമ്മളിപ്പോൾ മെയിൻലി സ്പീക്കേഴ്സാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ മറ്റേ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സ്പീക്കേഴ്സ് റീസ്റ്റോറേഷൻ അല്ലെങ്കിൽ സ്പീക്കേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് രണ്ടിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൂടുതൽ ഓർഡർ എടുക്കുള്ളൂ. ആ ഓഡിയോ ആംപ്ലിഫയറിന് വേണ്ടിയിട്ടുള്ളതല്ല. അതായത് ഫുൾ സിസ്റ്റത്തിലല്ല, നമ്മൾ സ്പീക്കേഴ്സ് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഈ പൈനറിൻ്റെ ഈ വിൻറ്റേജ് ടൈപ്പ് സ്പീക്കറാണല്ലോ, അപ്പോൾ വിൻറ്റേജസിൻ്റെ ഹൈ മിഡ് എന്ന് പറഞ്ഞാൽ മുത്തായിട്ട് വരും. ഈ സൈഡ് മാത്രം കേട്ടോ, നമ്മൾ സബ് ഇടാതെ ഒന്ന് പ്ലേ ആക്കാം. ഇത് നല്ല സൂപ്പർ സൗണ്ടാണ്, ക്വാളിറ്റി. ഇനി സബ് നോക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബഡ്ജറ്റ് ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ടൈപ്പ് ബിൽഡിലേക്ക് ഉള്ളത്. കാരണം ഇതിൻ്റെ താഴോട്ടുള്ള സബ് ഊഫർ സെക്ഷൻ 10 ഇഞ്ച് ടൊയോട്ടോ ആണ് ഉപയോഗിച്ച് അത് സീൽഡ് കമ്പാർട്ട്മെൻ്റ് ആണ്. ഈ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് സീൽഡ് ബോക്സിലേക്കാണ്, 10 ഇഞ്ച് സീൽഡ്. അപ്പോൾ ഡബിൾ 10 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 20 ഇഞ്ച് കോൺ സബിന് മാത്രം വരും. അതായത് കൂടുതൽ ആൾട്രേഷൻ നമ്മളതിൻ്റെ ഫീച്ചേഴ്സിനോ ടെസ്റ്ററിനോ മറ്റേ ഭംഗിക്ക് വേണ്ടി കൊടുത്തില്ല എന്നുള്ള ഒരു സത്യമാണ്. ബാക്കിയൊക്കെ
മാക്സിമം അതിൻ്റെ പൈനറിൻ്റെ റെക്കമെൻഡേഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിത് മുമ്പ് ഒരു പൈനറിൻ്റെ ആണ് എൻ്റെ ഓർമ്മ ഒരു 3 സ്പീക്കേഴ്സ് ഇതേപോലെ ഒരു ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. അതേതാണെന്ന് കാണിച്ചു തരാം. അവിടെ ഐ ബട്ടണിൽ കൊടുക്കാം.